എല്ലാവർക്കും നമസ്കാരം. അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ വയറിങ് റിമൂവ് ചെയ്യാനുള്ള ഒരു മെത്തഡ് ഞാൻ കാണിച്ചിരുന്നു. ഇപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഒരു ഫാന് വൈൻഡിങ് കഴിഞ്ഞ് വന്നിട്ടുള്ള ഫാൻ ബോഡിയിലേക്ക് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ്. ഞാൻ ഇതിൻ്റെ പഴയ വയറിങ് ഊരിയിരുന്നു. അത് കംപ്ലൈൻ്റ് ആണ്, ടൈറ്റൊക്കെ ഉണ്ട്, ചെറിയൊരു കരകരപ്പ് സൗണ്ടും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളത് മാറ്റിയിട്ട് പുതിയ വയറിങ്ങിലേക്ക് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. ഇതാണ് ബയറിങ് പറ്റുന്നുണ്ടെന്ന് കരുതുന്നത്. 62.02 അതുപോലെ 62.01 ബയറിങ്ങുകളാണ്. ഇനി ഇതിൽ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഫാൻ്റെ ഷാഫ്റ്റും നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ ഇവിടെ കുറേ പഞ്ചിങ് ചെയ്തിട്ടുള്ള കാണാം. അത് ബയറിങ് സീറ്റ് ഈ സീറ്റ് ലൂസായി പോയിട്ട് പഞ്ച് ചെയ്തിട്ടുള്ളതാണ്. ഇത് ബയറിങ് വയ്ക്കുമ്പോൾ ലൂസാണ്, അതുകൊണ്ട് ഈ ബാക്കിയുള്ള സൈഡുകളിൽ ഇത്തിരി പഞ്ച് ചെയ്തിട്ട് ഇതിലേക്ക് കറക്റ്റ് ഒരു നേരിയ ടൈറ്റിൽ ഇതിലേക്ക് ഇറങ്ങിയിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഫാൻ തിരിയുന്ന സമയത്ത് സീറ്റിങ് ലൂസായിട്ട് ഫാനിന് ശബ്ദം വരും. അതുപോലെ നമുക്ക് വയറിങ് ഇതിലേക്ക് വെച്ച് നോക്കാം. സീറ്റിങ് ലൂസാണ്. ഓക്കെ, ഇത് ലൂസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. ഈ വയറിങ് ഇതിലേക്ക് ഫുള്ളായിട്ട് ഇറങ്ങിയിരിക്കണം. നമുക്കിതെങ്ങനെ സെറ്റ് ചെയ്യാൻ നോക്കാൻ. ഇറക്കുമ്പോൾ ചെറിയൊരു ലൂസ് കാണുന്നുണ്ട്. അപ്പോൾ ആ ലൂസിൽ വെച്ചാൽ ഇതിൻ്റെ ഇന്നർ സൈഡും നമുക്ക് എന്ത് ചെയ്യും, ലൂസായിട്ട് വരും. ഒരു ഫാന് കണക്ട് ചെയ്ത് തിരിഞ്ഞു തരും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇടയിലായിട്ട് ഒരു പഞ്ചറോ, ഒരു ക്രിക്ക് പഞ്ച് എന്ന് പറഞ്ഞാൽ സെൻറ്റർ പഞ്ചാണ് ഈ സാധനം, പഞ്ച് വെച്ചിട്ട് ചെറിയ രീതിയിൽ പഞ്ച് ചെയ്ത് കൊടുക്കും. പഞ്ചായത്തുണ്ടതിൽ അത് ഞാൻ ഉപയോഗിക്കുന്നത് വെച്ചാൽ പഴയ വയറിങ് ഇതിന് മുകളിൽ വെച്ചിട്ട് കറക്റ്റ് അളവിൽ വെച്ചിട്ട് പഴയ വയറിങ്ങിനെ വെറുതെ ചുറ്റി കൊണ്ട് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അടിയിലുള്ള വയറിങ്ങിന് ഡാമേജ് വരാണ്ട് സിമ്പിളായിട്ട് അതിലേക്ക് ഇറങ്ങിയത് പോകും. ഇത് നമുക്ക് പഞ്ച് ചെയ്ത് കൊടുക്കാം. ചെറിയ രീതിയിൽ പഞ്ച് ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഓവർ പഞ്ചായത്തിന് കയറാം. ഇതിലേക്ക് അടിച്ചു കഴിഞ്ഞാൽ അത് ടൈറ്റ് ആയിക്കോളും. ഇതുപോലെ നേരത്തെ ചെയ്ത പോലെ ഇതിൻ്റെ പഴയ വയറിങ് വെച്ചിട്ട് ഇതിൻ്റെ മേലെ അടിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ മരം മുട്ടിച്ച് അടിച്ചാലും മതി. വയറിങ് ഡാമേജ് വരാൻ പാടില്ല. യൂസ് ഉണ്ടെന്ന് പറഞ്ഞു. ആ സീറ്റിങ് ഇതിന് പഞ്ച് ചെയ്യാനാണ് പോണത്. ഇതിലാണ് വയറിങ് വന്നിരിക്കുന്ന സീറ്റ്. യൂസ് വരാത്ത വിധത്തിലേക്ക് പഞ്ച് ചെയ്യാൻ പോവാണ്. ഓക്കെ, ഇത് വയറിങ് ഫുള്ളായിട്ട് അതിലേക്ക് ഇറങ്ങി പോയിട്ടുണ്ട്. നമ്മൾ ഈ ഫ്ലോറാണുള്ളത്. ഫ്ലോറ് നമ്മൾ ഇതിൽ വെച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ പുറത്തേക്ക് നിൽക്കുന്നതുണ്ടോ ഷാഫ്റ്റ്, ഒരു സ്വല്പം പുറത്തേക്ക് കാണാനായിട്ട് പാടില്ല. ഒന്നുകൂടെ ചെക്ക് ചെയ്യാം. വളരെ നോർമലായിട്ടുണ്ട്. ഓക്കെ, ഞാനത് സെറ്റ് ചെയ്യാൻ പോവാണ്. ഇത് ചെയ്യുന്നത് ഈ ഉടൻ്റെ ഇത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഓക്കെ, നമ്മളിത് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഓരോ സ്ക്രൂവും
ഈക്വലായിട്ട് വേണം ടൈറ്റ് ചെയ്യാൻ. അല്ലാന്നുണ്ടെങ്കിൽ ഷാഫ്റ്റ് ഇതിലേക്ക് ടൈറ്റ് ആയിട്ട് വരും. ഇങ്ങനെ ഫ്രീ ആയിട്ട് തിരിയില്ല. ഫ്രീ ആയിട്ട് തിരിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഫാന് ശബ്ദം വരും. ആംബിയർ ഫുൾ എടുക്കാം. പ്രശ്നം വരും. വേറെ പുറത്തേക്ക് എടുക്കാം. ഇവരുടെ നമുക്ക് കപ്പാസിറ്റർ കണക്ട് ചെയ്യാം. ഓരോ വൈൻഡിങ്ങിൻ്റെ ഓരോ ലീഡ് വരും. അപ്പോൾ ഞാൻ ഈ ബ്ലാക്ക് വരുന്ന ഒരു വൈൻഡിങ്ങിൻ്റെ സ്റ്റാർട്ട്മെൻ്റാണ്, റെഡ് വരുന്ന ഒരു വൈൻഡിങ്ങിൻ്റെ സ്റ്റാർട്ട്മെൻറ്റ്. ഇതിൽ റെഡാണ് റണ്ണിങ് വരുന്നത്, ബ്ലാക്കാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അതിൽ ഓരോ വയറെടുത്തിട്ട് ഞാൻ ഫിക്സ് കൊടുക്കണം. കോമൺ ചെയ്ത് കൊടുത്തു. അതുപോലെ കപ്പാസിറ്ററിൻ്റെ ലീഡ് വരുന്നത് ഒരെണ്ണം ബ്ലാക്കിൽ കൊടുത്തു. അടുത്തത് റെഡിൽ കൊടുത്തു. നമ്മളിതിൽ കോമൺ ചെയ്ത വയറാന്ന് പറയുന്നത് ഈ റെഡും ബ്ലാക്കാണ്. ആദ്യം അത് മുകളിലായിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. പിന്നെ കപ്പാസിറ്ററും വൈൻഡിങ്ങിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ നിന്നുള്ള ഒരു ലീഡും വരുന്നത് കൂട്ടി പിരിച്ചിട്ട് ഡമ്മി ആയിട്ടാണ് ഇടുന്നത്. അതിലേക്ക് സപ്ലൈ വയർ കൊടുക്കേണ്ട ആവശ്യമില്ല. അടുത്തത് വൈൻഡിങ്ങിൻ്റെ റണ്ണിങ് ലീഡും കപ്പാസിറ്ററിൻ്റെ ലീഡും. ഇതിൽ കണക്ട് ചെയ്യേണ്ടത് ഒന്നൂടെ വെയിറ്റ് കൊടുക്കാം. ഇതിനായിട്ട് നമുക്കൊരു വയറെടുക്കാം. ഒരെണ്ണം ഏറ്റവും അടിയിൽ, അതായത് റണ്ണിങ്ങിൻ്റെ ലീഡ് കപ്പാസിറ്ററിൻ്റെ വയറിങ് കൊടുത്തിട്ടുള്ള ലീഡിലേക്ക് ഒരു വയർ കൊടുക്കുക. ഫേസ് ന്യൂട്രൽ ഏതെങ്കിലും ഒരു വയർ കൊടുക്കുക. അതേപോലെ കോമൺ ആയിട്ട് വന്നിട്ടുള്ളതിലേക്ക് ഒരു വയർ കൊടുക്കുക. ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. ടെസ്റ്റ് ചെയ്യാനായിട്ട് ഒരു ക്ലോസ് സ്ക്രൂ ഡ്രൈവർ ഇട്ടിട്ട് അതിന് ഇങ്ങനെ ചെക്ക് ചെയ്യണമെന്ന് കാണിച്ചു തരാം. ഓക്കെ, ജസ്റ്റ് ചെക്ക് ചെയ്യാൻ പോവാണ്. ഇതിൻ്റെ ഡയറക്ഷനൊക്കെ ശരിയാണോ നോക്കാം. ഞാൻ ആദ്യം സീരീസിലാണ് കണക്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് കരുതുന്നു. ജസ്റ്റ് ഒന്ന് ഓണാക്കി ഓഫ് ചെയ്യാണ്. ഓക്കെ, ഇനി ഇതിലുള്ള അടുത്ത കേസ് എന്ന് പറഞ്ഞാൽ ഈ ഫാൻ തിരിയുന്ന ഡയറക്ഷൻ കണ്ടോ, അതാണ് ശരിയായ ഡയറക്ഷൻ. ഇതാണ് ശരിയായ ഡയറക്ഷൻ. ഇങ്ങോട്ട് റിവേഴ്സ് കറങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാറ്റ് കിട്ടില്ല. അപ്പോൾ ഡയറക്ഷൻ ക്ലിയർ ചെയ്തിട്ട് വേണം നമ്മൾ കൊണ്ട് വയ്ക്കാനായിട്ട്. ഓക്കെ, പിക്കപ്പ് ഉണ്ട്. ഞാനിത്
സീരീസ് അല്ല, മെയിൻ ലൈനാണ് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ സ്പീഡും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. പിക്കപ്പൊക്കെ നോക്കാം. സ്മൂത്ത് വർക്കിംഗ് ആണ്, വേറെ അപശബ്ദമോ കാര്യങ്ങളൊന്നുമില്ല. ഫാൻ ഗുഡ് കണ്ടീഷനാണ്. എൻ്റെ ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്നെഴുതിയ ചുവന്ന ബട്ടൺ പ്രസ് ചെയ്യുക. അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. വീഡിയോയെക്കുറിച്ചുള്ള സംശയങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സ് വഴിയോ അല്ലെങ്കിൽ വീഡിയോയ്ക്ക് മുകളിലുള്ള വാട്സപ്പ് നമ്പർ വഴിയോ അറിയിക്കുക. ഏവർക്കും നന്ദി, നമസ്കാരം.